നമസ്കാരം, അനിൽകുമാർ ഇക്കോൺ ലാബിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് പ്ലസ് ടു തുല്യത സോഷ്യോളജിയിൽ നിന്ന് പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ, പരീക്ഷയ്ക്ക് 100% ഗ്യാരണ്ടി തരുന്ന ചോദ്യങ്ങളാണ്. ഇതുവരെ തുല്യതാ പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യാത്തവരും പ്രിപ്പയർ ചെയ്യാൻ മടി പിടിച്ചിരിക്കുന്നവർക്കും സോഷ്യോളജിയിൽ മുഴുവൻ മാർക്കും വാങ്ങാൻ നമ്മുടെ ഈ വീഡിയോ സഹായിക്കും. തീർച്ചയായും നിങ്ങൾക്കിത് ഉപകാരപ്പെടുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. നമ്മൾ ആദ്യം ഇവിടെ പറയാൻ പോകുന്നത് 8 മാർക്കിൻ്റെ ചോദ്യങ്ങളാണ്. ഓരോ ചാപ്റ്ററിലും ഏതൊക്കെ ചാപ്റ്ററിൽ നിന്നാണത് വരുന്നത് എന്നും ചോദ്യങ്ങൾ എങ്ങനെയാണ് വരുന്നത് എന്നും കൃത്യമായിട്ട് പറയും. അതൊന്ന് നിങ്ങളുടെ കൈവശമുള്ള ബുക്കിൽ നോട്ട് ചെയ്ത് വയ്ക്കുന്നത് നല്ലതായിരിക്കും. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ ചാനൽ വഴിയും വാട്സപ്പ് വഴിയൊക്കെ സപ്ലൈ ചെയ്തിട്ടുള്ള നോട്ട് ബുക്കിനെ ബേസ് ചെയ്തിട്ടാണ്. ഇതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ നോട്ട് ബുക്കിനെ ബേസ് ചെയ്തിട്ടാണ്. നമ്മുടെ കയ്യിൽ നിന്ന് ബുക്ക് വാങ്ങിയവർക്ക് ഈ പറയുന്ന കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ നോട്ട് ചെയ്ത് വെക്കാൻ സാധിക്കും. അതല്ലാത്തവർ, ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഉടനെ നമ്മുടെ നമ്പർ ഉപയോഗിച്ച് കോൺടാക്റ്റ് ചെയ്യുക. ആദ്യം 8 മാർക്കിൻ്റെ ചോദ്യങ്ങൾ പറയാം. 1. മാൽത്തൂസിയൻ തിയറി ഓഫ് പോപ്പുലേഷൻ ആണ്. മാൽത്തൂസിയൻ സിദ്ധാന്തം, ജനസംഖ്യാ സിദ്ധാന്തം, മാൽത്തൂസിയൻ്റെ ജനസംഖ്യാ സിദ്ധാന്തത്തെക്കുറിച്ച് വിവരിക്കാനാണ് ചാപ്റ്റർ 2 ഈ ചോദ്യം വരുന്നത്. ചാപ്റ്റർ 2 എന്തായാലും ഈ ഒരു എസ്സേ ചോദ്യം നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടാകും. 2. ഡിക്ലൈനിങ് സെക്സ് റേഷ്യോ ആണ്, ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന ലിംഗാനുപാതം. ഈ ചോദ്യവും 2 ചാപ്റ്ററിൽ നിന്ന് തന്നെയാണ്. പക്ഷേ ഈ ആദ്യത്തെ ചോദ്യവും 2 ചോദ്യവും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആദ്യത്തെ ചോദ്യത്തിനാണ്. ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന ലിംഗാനുപാതം, അതിൻ്റെ കാരണങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അതിൽ പഠിക്കേണ്ടത്. ചാപ്റ്റർ 2. 3. ജാതിയുടെ സവിശേഷതകളാണ്, ഫീച്ചേഴ്സ് ഓഫ് കാസ്റ്റ്. അത് ചാപ്റ്റർ 3. അത് ഇമ്പോർട്ടൻ്റ് ആണ്, ജാതിയുടെ സവിശേഷതകൾ ചാപ്റ്റർ 3 നിന്നുള്ളതാണ്. 4. ചാപ്റ്റർ 11 നിന്നുള്ളതാണ്, ഗ്രീൻ റവല്യൂഷൻ ആൻഡ് ഇറ്റ്സ് കോൺസിക്വൻസസ്. ഹരിതവിപ്ലവം എന്നാൽ എന്താണ്, ഹരിതവിപ്ലവത്തിൻ്റെ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണ്, അത് ചാപ്റ്റർ 11 നിന്ന്. ഇവിടെ 11 എന്ന് പറയുന്നത് നമ്മുടെ കയ്യിൽ നിന്ന് ബുക്ക് വാങ്ങിയവരുടെ അതിലുള്ള നമ്പറാണ്. ടെക്സ്റ്റ് ബുക്ക് പ്രകാരമാണെങ്കിൽ അത് പാർട്ട് 2 ആയിരിക്കും. അതായത് നിങ്ങൾക്ക് 2 ടെക്സ്റ്റ് ബുക്ക് പഠിക്കാനുണ്ടോ, ഉണ്ടെങ്കിൽ അതിലെ 2 പാർട്ടിലെ 4 ചാപ്റ്റർ ആയിട്ടാണ് ഗ്രീൻ റവല്യൂഷൻ എന്ന് പറയുന്ന ഭാഗം വരുന്നത്, ഹരിതവിപ്ലവവും അതിൻ്റെ പ്രത്യാഘാതങ്ങളും വരുന്നത്. മറ്റൊരു ചോദ്യം, സാമൂഹ്യ പ്രസ്ഥാനങ്ങളുടെ സവിശേഷതകൾ എന്തെല്ലാമാണ്, സാമൂഹ്യ പ്രസ്ഥാനങ്ങളുടെ സവിശേഷതകൾ എന്തെല്ലാമാണ്, അത് ചാപ്റ്റർ 15. ചാപ്റ്റർ 15 ഓക്കെ, പാർട്ട് 2 ആണെങ്കിൽ, അതായത് ബുക്ക് 2 ചാപ്റ്റർ 8 അതിലാണെങ്കിൽ ചാപ്റ്റർ 8 നമ്മുടെ ബുക്കിലാണെങ്കിൽ ചാപ്റ്റർ 15. ഇങ്ങനെ പറയുമ്പോൾ ബുദ്ധിമുട്ടാവുന്നില്ല എന്ന് വിചാരിക്കുന്നു. മറ്റൊരു ചോദ്യം, സാമൂഹ്യ പ്രസ്ഥാനങ്ങളെ പറ്റിയുള്ള സിദ്ധാന്തങ്ങൾ തിയറീസാണ്, സോഷ്യൽ മൂവ്മെൻറ്റിനെ കുറിച്ചുള്ള തിയറികളാണ്. റിലേറ്റീവ് ഡിപ്രൈവേഷൻ തിയറി, അതുപോലെ മാൻഗർ ഓൾസൻ സിദ്ധാന്തം, റിസോഴ്സ് മൊബലൈസേഷൻ സിദ്ധാന്തം, ഇതൊക്കെയാണ് അതിൽ വിവരിക്കേണ്ടത്. അത് വരുന്നത് ചാപ്റ്റർ 8. ചാപ്റ്റർ 8 ആ ഭാഗം വരുന്നത്. ഓക്കെ, ഇനി ഇത്രയാണ് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 8 മാർക്കിൻ്റെ ചോദ്യങ്ങളായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് പ്രധാനപ്പെട്ട 6 മാർക്കിൻ്റെ ചോദ്യങ്ങളാണ്. 6 മാർക്കിന് 5 മാർക്കിന് ഒക്കെ വരാവുന്ന ചോദ്യങ്ങളാണ് കേട്ടോ. അതിൽ 1. ഗാർഹികാടിസ്ഥാനത്തിലുള്ള ജോലിയുടെ പ്രത്യേകതകൾ എന്തെല്ലാം, അതിൻ്റെ ദോഷങ്ങൾ എന്തെല്ലാം, ഗാർഹികാടിസ്ഥാനത്തിലുള്ള ജോലിയുടെ പ്രത്യേകതകൾ എന്തെല്ലാം, അതിൻ്റെ ദോഷങ്ങൾ എന്തെല്ലാം.
ചാപ്റ്റർ 12-ലേതാണ് ഈ ഒരു ചോദ്യം. മറ്റൊരു ചോദ്യം 6 മാർക്കിൻ്റെ അല്ലെങ്കിൽ 5 മാർക്കിന് ചോദിക്കുന്നത് ആഗോള കുത്തക കോർപ്പറേഷൻ എന്നുള്ളതാണ്. ആഗോള കുത്തക കോർപ്പറേഷനുകൾ, ഓക്കെ. അതുപോലെ തന്നെ ആഗോളവൽക്കരണം സംസ്കാരത്തിലുണ്ടാക്കിയ മാറ്റങ്ങൾ എന്തെല്ലാം, ആഗോളവൽക്കരണം സംസ്കാരത്തിലുണ്ടാക്കിയ മാറ്റങ്ങൾ എന്തെല്ലാം, ഈ ചോദ്യങ്ങളൊക്കെ വരുന്നത് നമ്മുടെ ആഗോളവൽക്കരണവുമായി ബന്ധപ്പെട്ട് വരുന്ന ചാപ്റ്റർ ഉണ്ട്. അത് ഏതാണെന്ന് നിങ്ങൾ ഒന്ന് കണ്ടെത്തുക. ആഗോളവൽക്കരണവുമായി വരുന്ന ഭാഗങ്ങൾ ഏതാണെന്നുള്ളൊന്ന് കണ്ടെത്തുക. ഓക്കെ, അത് നിങ്ങൾക്ക് ഞാൻ വിട്ടു തന്നിരിക്കുകയാണ്. മറ്റൊരു ചോദ്യം, സ്വതന്ത്ര ഇന്ത്യയിലെ ബഹുജന മാധ്യമങ്ങൾ, സ്വതന്ത്ര ഇന്ത്യയിലെ ബഹുജന മാധ്യമങ്ങൾ, ഈ ചോദ്യം വരുന്നത് ചാപ്റ്റർ 14-ലാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ബഹുജന മാധ്യമങ്ങളെക്കുറിച്ച് വിവരിക്കുക എന്നായിരിക്കും ചോദ്യം വരിക. അത് വരുന്നത് ചാപ്റ്റർ 14-ലാണ്. മറ്റൊരു ചോദ്യം, ചാപ്റ്റർ 15-ൽ നിന്ന് വിവിധ തരം സാമൂഹ്യ പ്രസ്ഥാനങ്ങൾ, ടൈപ്സ് ഓഫ് സോഷ്യൽ മൂവ്മെൻറ്റ്സ്, വിവിധ തരം സാമൂഹ്യ പ്രസ്ഥാനങ്ങൾ എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം. അപ്പോൾ ഇത്രയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 6 അല്ലെങ്കിൽ 5 മാർക്കിന് ചോദിക്കുന്ന ചോദ്യങ്ങൾ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് 4 മാർക്കിന് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾ വിചാരിക്കും ഇതെന്താ ഇത്ര വളരെ കുറച്ചുള്ളല്ലോ, ഇഷ്ടം പോലെ ചാപ്റ്റേഴ്സ് ഉണ്ട്, എന്നിട്ട് വളരെ കുറച്ച് ചോദ്യങ്ങളല്ലേ പറയുന്നുള്ളൂ എന്ന് വിചാരിക്കും പലരും, കമൻ്റ് ചെയ്യും. അതിൻ്റെ കാര്യമൊന്നുമില്ല. ഏറ്റവും പ്രധാനപ്പെട്ടത് ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി 4 മാർക്കിൻ്റെ ചോദ്യങ്ങൾ, കോർപ്പറേറ്റ് സംസ്കാരം, കോർപ്പറേറ്റ് കൾച്ചർ എന്ന് പറയും. അത് ചാപ്റ്റർ 13-ൽ നിന്നാണ്. കോർപ്പറേറ്റ് സംസ്കാരം അല്ലെങ്കിൽ കോർപ്പറേറ്റ് കൾച്ചർ, ചാപ്റ്റർ 13. മറ്റൊരു ചോദ്യം, ആർജിത സവിശേഷതകൾ അല്ലെങ്കിൽ ഗോത്രവർഗത്തിൻ്റെ സ്ഥിര സവിശേഷതകൾ, ഗോത്രവർഗത്തിൻ്റെ സ്ഥിര സവിശേഷതകൾ അല്ലെങ്കിൽ ആർജിത സവിശേഷതകൾ, അത് ചാപ്റ്റർ 3-ൽ നിന്നാണ്. ചാപ്റ്റർ 3-ലുള്ളതാണ്. നമ്മൾ ഈ ഗോത്രങ്ങളെ പറ്റിയൊക്കെ പഠിക്കുന്നത് ചാപ്റ്റർ 3-ലാണ്. മറ്റൊരു ചോദ്യം, കുടുംബത്തിൻ്റെ വിവിധ രൂപങ്ങൾ എന്താണ്, കുടുംബത്തിൻ്റെ വിവിധ രൂപങ്ങൾ എന്താണ്, അത് ചാപ്റ്റർ 3-ലേത് തന്നെയാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ബോക്സൊക്കെ വെച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ടാവും കുടുംബത്തിൻ്റെ വിവിധ രൂപങ്ങൾ, ഡിഫറെൻ്റ് ഫോംസ് ഓഫ് ഫാമിലി എന്ന് പറയും. മറ്റൊരു ചോദ്യം, ആദിവാസി സമരങ്ങൾ, വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ആദിവാസി സമരങ്ങളെക്കുറിച്ച് വിവരിക്കുക എന്നാണ് ചോദ്യം ഉണ്ടാവുക. അത് ചാപ്റ്റർ 5-ലേതാണ്. ആദിവാസി സമരങ്ങൾ എന്താണ് അല്ലെങ്കിൽ ആദിവാസി സമരങ്ങളെക്കുറിച്ച് വിവരിക്കുക. 6-ാമത്തെ ചാപ്റ്ററിൽ നിന്നുള്ള ചോദ്യം മതനിരപേക്ഷതയാണ്, സെക്കുലാരിസമാണ്. സെക്കുലാരിസം, മതനിരപേക്ഷത എന്താണ് എന്നാണ് ചോദിക്കുന്നത് 4 മാർക്കിന്. ഇത്രയാണ് 4 മാർക്കിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ. വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അതിൽ ഒന്നും കൂടെ ഉൾപ്പെടുത്താം. അതായത് ഗോത്രവർഗ പ്രസ്ഥാനങ്ങൾ ഏതൊക്കെയാണ് എന്നൊക്കെ ഒന്ന് പഠിക്കുന്നത് നല്ലതാണ്. വിവിധ തരം ഗോത്രവർഗ പ്രസ്ഥാനങ്ങൾ, ഓക്കെ. ഇനി 2 മാർക്കിൻ്റെ ചോദ്യങ്ങളൊന്ന് പറഞ്ഞുതരാം. 2 അല്ലെങ്കിൽ 3 മാർക്കിന് ചോദിക്കാൻ പറ്റുന്ന ചോദ്യങ്ങൾ, ചാപ്റ്റർ 13-ൽ നിന്ന് ഇലക്ട്രോണിക് സമ്പദ് വ്യവസ്ഥ, ചാപ്റ്റർ 13-ൽ നിന്ന് ഇലക്ട്രോണിക് എക്കോണമി അല്ലെങ്കിൽ ഇലക്ട്രോണിക് സമ്പദ് വ്യവസ്ഥ, ചാപ്റ്റർ 13-ൽ നിന്ന് തന്നെ ഭാരരഹിത സമ്പദ് വ്യവസ്ഥ, ഭാരരഹിത സമ്പദ് വ്യവസ്ഥ, ചാപ്റ്റർ 13-ൽ നിന്ന് തന്നെ ജ്ഞാന സമ്പദ് വ്യവസ്ഥ, നോളജ് എക്കോണമി, ജ്ഞാന സമ്പദ് വ്യവസ്ഥ, ചാപ്റ്റർ 14-ൽ നിന്ന് സ്വയം പ്രതിഫലനം എന്താണ് എന്ന് ചോദിക്കും. ചാപ്റ്റർ 14 സ്വയം പ്രതിഫലനം, സോറി, ചാപ്റ്റർ 14-അല്ല, ചാപ്റ്റർ 1-ാണ്. ചാപ്റ്റർ 1-ൽ നിന്ന് സ്വയം പ്രതിഫലനം എന്താണ് എന്ന് ചോദിക്കും. സ്വയം പ്രതിഫലനം, അതിൻ്റെ മറ്റൊരു പേരാണ് ആത്മപ്രതിഫലനം എന്നുള്ളത്. ചാപ്റ്റർ 2-ൽ നിന്ന് ലിംഗാനുപാതം, ഓക്കെ, ലിംഗാനുപാതം വിവരിക്കാൻ വേണ്ടി പറയും. 2 മാർക്കിൻ്റെയൊക്കെ ചോദ്യമാണ്, ചെറിയതാണ്. ലിംഗാനുപാതം. ചാപ്റ്റർ 4-ൽ നിന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് അദൃശ്യഹസ്തം അല്ലെങ്കിൽ അദൃശ്യകരം എന്താണെന്ന് ചോദിക്കും. അദൃശ്യകരം അല്ലെങ്കിൽ അദൃശ്യഹസ്തം, ചാപ്റ്റർ 4-ൽ നിന്നുള്ളത്.
ചാപ്റ്റർ 5 നിന്ന് സാമൂഹ്യ അസമത്വം, സോഷ്യൽ എക്സ്ക്ലൂഷൻ സാമൂഹ്യ അസമത്വം എന്ന് പറയും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് 2 മാർക്ക് അല്ലെങ്കിൽ 3 മാർക്കിന് ചോദിക്കുന്നത്. ഇവിടെ പറഞ്ഞിരിക്കുന്ന 8 മാർക്കിനും 5 മാർക്ക് അല്ലെങ്കിൽ 6 മാർക്ക്, 4 മാർക്ക്, 2 അല്ലെങ്കിൽ 3 മാർക്ക്, ഇത്രയും മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് സോഷ്യോളജി +2 തുല്യതക്കാരുടെ പരീക്ഷയ്ക്ക് നിർബന്ധമായും പഠിച്ചു പോകേണ്ട ചോദ്യങ്ങളാണ് തന്നിരിക്കുന്നത്. ഇത് കൃത്യമായിട്ട് നിങ്ങൾ പഠിക്കണം. ഏത് ചാപ്റ്ററാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് കൃത്യമായി നോക്കി മാർക്ക് ചെയ്ത് വയ്ക്കുക, പഠിക്കുക. ഇനി ഇതിലെ ഓരോന്നും, അതായത് സെപ്പറേറ്റ് സെപ്പറേറ്റ് നമ്മൾ സെറ്റാക്കിക്കൊണ്ട്, മാർക്കിനെ സെറ്റാക്കിക്കൊണ്ട് സെപ്പറേറ്റ് വീഡിയോ നിങ്ങൾക്ക് മുന്നിൽ ഇതാ ഉടനെ തന്നെ എത്തും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ എങ്ങനെ സ്വീകരിക്കുന്നോ അതിനനുസരിച്ചായിരിക്കും മറ്റുള്ള വീഡിയോകൾ നിങ്ങൾക്ക് മുന്നിലേക്ക് തരിക. അപ്പോൾ ഈ വീഡിയോ തീർച്ചയായും നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കണ്ട. അതുപോലെ ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ എനേബിൾ ചെയ്ത് വയ്ക്കുക, അതുപോലെ ലൈക്ക് ചെയ്യുക, എല്ലാവരും ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലിനെ മാക്സിമം ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് വീണ്ടും പുതിയൊരു ടോപ്പിക്കുമായി പുതിയ വീഡിയോയിൽ കാണാം. വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. താങ്ക്സ് ഫോർ വാച്ചിങ്.